ഈ ഒരു ചെറിയ സാധനം വെച്ചിട്ട് പല സ്ഥലങ്ങളും ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ഉള്ളിലുള്ള പൊടിയും ഇങ്ങനെയുള്ള സ്ഥലത്തും കാറിന്റെ അടിഭാഗവും സീറ്റിന്റെ ഉള്ളിലുള്ള പൊടിയും ഇത് ഇവിടെയും ക്ലീൻ ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ ചെയ്യാം. ഇതൊക്കെയാണ് ഇതിന്റെ കൂടെ അഡീഷണൽ ആക്സസറി ആയിട്ട് കിട്ടുന്നത്. പിന്നെ വലിയ വെയിറ്റ് ഒന്നും ഇല്ല, അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. 100 വാട്ട്സ് പവർഫുൾ മോട്ടറിൽ 5.5 കിലോ പാസ്കൽ സെക്ഷൻ പവർ ആണ് ഇത് ജനറേറ്റ് ചെയ്യുന്നത്. ഇതിൽ ഈ കെർവസ് നോസിൽ ഉള്ള ഏരിയകളും സീറ്റിന്റെ ഉള്ളിലുള്ള പൊടികളൊക്കെ വലിച്ചെടുക്കാൻ ഉപയോഗിക്കാം. ഈ മൾട്ടിപർപ്പസ് ബ്രഷ് ഉപയോഗിച്ച് പല സ്ഥലങ്ങളിലും ക്ലീൻ ചെയ്യാം. കാറിന്റെ AC വിൻഡ്, ഡാഷ്ബോർഡ്, പ്ലെയർ, കീബോർഡ്, ഇങ്ങനെ പല സ്ഥലങ്ങളിലും. ഈ എക്സ്റ്റൻഷൻ നോസ് ഉപയോഗിച്ച് വാക്വം ക്ലീനർ കൊള്ളാത്ത സ്ഥലത്ത് സിമ്പിൾ ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കും. ഉള്ളിലേക്ക് കാണുന്ന തരത്തിലാണ് ഡസ്റ്റ്ബിൻ കൊടുത്തുള്ളത്. ഇനി ഇത് ക്ലീൻ ചെയ്യാൻ ഇവിടെ അങ്ങ് പ്രസ് ചെയ്യുക, ഇത് അങ്ങോട്ട് എടുക്കുക, ഇതിലുള്ള ഡസ്റ്റ് അങ്ങോട്ട് കളയുക, അത്രേ ഉള്ളൂ. ഇതിൽ ഇതുപോലുള്ള സ്റ്റീൽ ഫിൽറ്റർ ആണ് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. ഇതെല്ലാം ഇട്ട് കൊണ്ടു നടക്കാൻ കൂടെ ക്യാരി റേസും ലഭിക്കുന്നുണ്ട്. സിംഗിൾ ചാർജ് 20 to 25 മിനിറ്റ്സ് കോർഡ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന് ഫുൾ വീഡിയോ അഡോബി സ്റ്റുഡിയോ ചാനൽ ചെയ്തിട്ടുണ്ട്. അത് കാണാനും പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാൻ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ്